ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മൈക്കാറിൽ നിന്ന് മനീഷാണ്. നമുക്കിപ്പോൾ കുറച്ച് അലോയ് വീലിൻ്റെ കുറച്ച് നല്ല കളക്ഷൻസ് നമുക്കിവിടെ വന്നിട്ടുണ്ട്. അത് നമുക്ക് പ്ലാറ്റീനും പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഉണ്ട്, പിന്നെ HRS എന്ന് പറഞ്ഞ കമ്പനിയുടെ ഉണ്ട്, GTR Pro ഉണ്ട്, ഫോക്സ് ഇന്ത്യ എന്ന് പറഞ്ഞ കമ്പനികളുടെ ഏകദേശം 12 ഇഞ്ച് മുതൽ നമുക്ക് 18 ഇഞ്ച് വരെയുള്ള അലോയ്സ് നമുക്കിവിടെ സ്റ്റോക്കുണ്ട്. 12 ഇഞ്ച് മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാരുതി 800 ഓൾട്ടോ എന്ന ആ ഒരു സെഗ്മെൻറ്റ് വണ്ടി മുതൽ നമുക്ക് വാഗണർ, സ്വിഫ്റ്റ്, i20, പിന്നെ പുതിയ നെക്സൺ, അങ്ങനത്തെ എല്ലാ സെൽറ്റോസ്, സോണറ്റ് അങ്ങനത്തെ വണ്ടികൾ മുതൽ ഓഡി Q7, ബെൻസ് വരെയുള്ള മോഡൽ അലോയ്സ് നമുക്കിവിടെ അത്യാവശ്യം നല്ല വില കുറവിൽ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അത് പല റേഞ്ചിൻ്റെ പല മോഡൽ പല ഫിനിഷിങ്ങിലുള്ള അലോയ്സ് നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഫുൾ സിൽവർ ആയിട്ട് വരുന്നുണ്ട്, പിന്നെ ബ്ലാക്ക് മെറ്റാലിക് മിക്സ് ആയിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളത് വരുന്നുണ്ട്, ബ്ലാക്ക് വിത്ത് റെഡ് ലിപ്പായിട്ടുള്ള വരുന്നുണ്ട്. അതേപോലെ ഒത്തിരി മോഡൽസ് അലോയ്സ് നമുക്ക് പല വണ്ടികളുടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് മാത്രമല്ല, നമുക്ക് ഇതിൻ്റെ പുറമെ നമുക്ക് വേറെ കുറച്ച് ഡിസൈൻസും കൂടി ഉണ്ട്. നമുക്കെല്ലാം കൂടി ഈ സ്ഥലത്ത് വെക്കാൻ പറ്റാത്ത കാരണം നമ്മുടെ ഗോഡൗണിലാണ് വേറെ ബ്രാൻഡ്സ് വേറെ മോഡൽസൊക്കെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് ഓഡി Q7 എന്നും പറഞ്ഞിട്ടുള്ള ആ വണ്ടികളുടെയൊക്കെ മോഡൽ അലോയ്സാണ്, 18 ഇഞ്ചാണ്. പിന്നെ ഇത് ബൊലീറോ, സ്കോർപ്പിയോയ്ക്കൊക്കെ 15 ഇഞ്ച് വരുന്ന അലോയ്സാണ്. ഓഫ് റോഡ് ടൈപ്പ് അലോയാണ്, കുറച്ച് ഹെവി സാധനമാണ്. അത് പ്ലാറ്റീനും പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്. ഇതിപ്പോൾ GTR Pro എന്ന് പറഞ്ഞ കമ്പനിയുടെ അലോയ്സാണ്. പിന്നെ ഇത് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട ഡിസൈൻ നിങ്ങളിപ്പോൾ ഓൺലൈനിലൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും ഡിസൈൻ ഏതെങ്കിലും ബ്രാൻഡിൻ്റെ അത്യാവശ്യം അലോയ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നമ്മളത് വരുത്തി നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനുള്ള സൗകര്യം കൂടി നമുക്കിവിടെ അവൈലബിൾ ആണ്.